Hello all, it's me RJ Ankita joining with you from Amrita Kerala Vidya Bhavan School Radio Shraddha. ഒരു വട്ടം കൂടി എന്നോർമകൾ മീയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മീയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നൊലുത്തുവാൻ മോഹം. മരമൊന്നൊലുത്തുവാൻ മോഹം. മലയാള സാഹിത്യത്തെ ലോകത്തിന്റെ നെറുകയിൽ ചേർത്ത് നിർത്തിയ പ്രിയ കവിയുടെ വരികളാണിത്. കവിതയിലൂടെ സാഗരങ്ങളെപ്പോലും പാടിയുണർത്തിയ പ്രിയ കവി ONV കുറുപ്പ് സാറിന്റെ 93-ാം ജന്മദിനമാണ് മെയ് 27. അവിസ്മരണീയ ഗാനങ്ങളുടെ നറുതേൻ നിലാവ് പൊഴിച്ച കവി, മലയാളത്തെ ഭാവസാന്ദ്രമാക്കിയ കാവ്യസൂര്യൻ, മാനവ സ്നേഹത്തിന്റെയും പ്രകൃതി സ്നേഹത്തിന്റെയും പ്രവാചകൻ. വിശേഷണങ്ങൾ അനന്തമായി നീളുകയാണ്. ഒറ്റ വാക്കിലോ വരിയിലോ വിശേഷിപ്പിക്കാനാവുന്നതല്ല, മറിച്ച് വാക്കിൽ വിരിഞ്ഞ വസന്തമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓരോ വരിയും കാലാതീതമായി പുതിയ അർത്ഥങ്ങളും ആനന്ദവും ആശ്വാസവും പകർന്ന് അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു. 1931 മെയ് 27 ON കൃഷ്ണക്കുറുപ്പിന്റെയും K ലക്ഷ്മിക്കുട്ടി അമ്മയുടെയും മകനായി കൊല്ലം ജില്ലയിലെ ചവറയിലായിരുന്നു ജനനം. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് പൂർണ്ണമായ നാമധേയം. 15-ാം വയസ്സിൽ ആദ്യ കവിത മുന്നോട്ട് സ്വരാജ്യം എന്ന വാരികയിൽ പ്രസിദ്ധപ്പെടുത്തി. അവിടെ തുടങ്ങിയ രചനാസപര്യ ദിനചര്യ പോലെ അനസ്യൂത്യം പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. ഇത് മലയാള കവിതയിലെ ഒരു പുതിയ ഏടായിരുന്നു. കവിതകളിൽ സ്നേഹവും വിപ്ലവവും സമരവും സ്വാതന്ത്ര്യവും പിറന്നു. സമരത്തിന്റെ സന്തതികൾ, ദാഹിക്കുന്ന പാനപാത്രം, നീലക്കണ്ണുകൾ, അക്ഷരം, ഭൂമിക്കൊരു ചരമഗീതം, മരുഭൂമി തുടങ്ങി നിരവധി സൃഷ്ടികൾ ആ തൂലികയിൽ നിന്നും അടർന്നു വീണു. ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ച അദ്ദേഹം ഒരിക്കലും തന്റെ വികാരങ്ങൾ മറച്ചുവച്ചിരുന്നില്ല. ജീവിത വഴികൾ ഒരിക്കലും മറന്നുമില്ല. ഉണ്ണി മറയ്ക്കാക പക്ഷേ ഒരമ്മ തൻ നെഞ്ചിൽ നിന്നുണ്ട മധുരമൊരിക്കലും എന്നെഴുതിയപ്പോഴും വേർപിരിയാൻ വേണ്ടി മാത്രം ഒന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവെക്കുന്നു. കരളിൽ എഴുതുമീണങ്ങൾ ചുണ്ടു നനയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു എന്ന് കുറിച്ചപ്പോഴും അത്രയേറെ ചേർത്ത് പിടിച്ചിരുന്നു. നേടിയെടുത്ത പുരസ്കാരങ്ങളൊക്കെ തന്നെയും അർഹതയുടെ അംഗീകാരങ്ങളായി അവശേഷിച്ച് പടിയിറങ്ങിയപ്പോഴും ബാക്കി വെച്ചത് ആ ഒരു പിടി ഓർമ്മകൾ തന്നെയായിരുന്നു. കാലവും ദേശവും അതിജീവിച്ച് നമ്മുടെ ഒക്കെ ഹൃദയത്തിൽ ഇടം നേടിയ, എന്നും ആ ഇടം ദൃഢമാക്കി ഈ ഭൂമിയിൽ തന്റെ സൃഷ്ടികളിലൂടെ നിലനിർത്തുന്ന പ്രിയ കവിക്ക്, മലയാളത്തിന്റെ കാവ്യസൂര്യന് ഹൃദയപൂർവ്വം അമൃത കേരളി വിദ്യാഭവൻ സ്കൂൾ റേഡിയോ ശ്രദ്ധയുടെ സ്നേഹാദരവ്.